കുർബാന ഏകീകരണ വിഷയത്തിൽ സഭാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഒരു വിഭാഗം വൈദികർ. സീറോ മലബാർ സഭയുടെ കളിപ്പാവയായി പൗരസ്ത്യ തിരുസംഘം മാറുന്നുവെന്ന് വൈദികർ ആരോപിച്ചു. കർദിനാൾ പറഞ്ഞാലും ജനാഭിമുഖ കുർബാന തുടരുമെന്നും വൈദികർ വ്യക്തമാക്കി. മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് കുർബാന വിഷയത്തിൽ ഇളവ് ലഭിച്ചത്. ഏകീകരിച്ച കുർബാനക്രമം നടപ്പിലാക്കാനുള്ള സഭാ നേതൃത്വത്തിന്റെ തീരുമാനം മാർപ്പാപ്പയെ ചോദ്യം ചെയ്യുന്ന നിലപാടാണെന്ന് വൈദികർ പറഞ്ഞു. കർദിനാൾ പറഞ്ഞാലും ജനാഭിമുഖ കുർബാന തുടരാനാണ് വൈദികരുടെ തീരുമാനം. ഞങ്ങളുടെ ഇടവകകളിൽ പ്രവർത്തിക്കുന്നതായ സന്യാസ ഭവനങ്ങളിൽ ജനാഭിമുഖ കുർബാനയല്ലാതെ മറ്റൊന്നും അനുവദിക്കുകയില്ല. അങ്ങനെ ആലഞ്ചേരി പിതാവ് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് അതിനും മുതിർന്നാൽ ഞങ്ങളുടെ ഇടവുകളിലൊക്കെ അസ്വസ്ഥതകളുണ്ടാകും. ജനാഭിമുഖ കുർബാന തുടരാമെന്നുള്ള ബിഷപ്പ് ആന്റണി കരിയൽ പുറപ്പെടുവിച്ച സർക്കുലർ നിലനിൽക്കുമെന്ന് വൈദികർ പറഞ്ഞു. ഏകീകരിച്ച കുർബാന നടപ്പിലാക്കാനുള്ള സീറോ മലബാർ സഭ സിനഡിന്റെ നിലപാട് കാനൻ നിയമത്തിന്റെ ലംഘനമാണെന്നും വൈദികർ ആരോപിച്ചു. ഇപ്പോൾ വത്തിക്കാൻ കൊടുത്തിരിക്കുന്ന ചുമതല പ്രകാരം അഭിമന്യ ആന്റണി കരിയൽ മെത്രാപ്പോലിത്തയ്ക്ക് മാത്രമാണ് ഈ വിഷയത്തിൽ അധികാരമുള്ളത്. വേറെ ഒരു മെത്രാപ്പോലിത്തയ്ക്കും മുകളിലുള്ളതോ താഴെയുള്ളതോ ആർക്കും തന്നെ ഈ അതിരുപതയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിന് അധികാരമില്ല. ഇന്നലെയൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അത് ശരിയല്ല, കാനൻ നിയമത്തിന്റെ ലംഘനമാണത്. കുർബാന ഏകീകരണ വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ബിഷപ്പ് ആന്റണി കരിയലുമായി കൂടിക്കാഴ്ച നടത്തി. മെത്രാപ്പൊലിത്തൻ വികാരിക്ക് വത്തിക്കാൻ അയച്ച കത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കൂടിക്കാഴ്ച. ഒരു രൂപതയ്ക്ക് മാത്രമായി കുർബാനയിൽ ഇളവനുവദിക്കാനാവില്ലെന്നായിരുന്നു വത്തിക്കാൻ കത്തിലൂടെ അറിയിച്ചത്. ജനം, കൊച്ചി.